അവർ ക്രാഫ്റ്റ് ആൻഡ് കുക്കിംഗ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതിൻ്റെ കൂടെ സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് ഒരു ബെല്ലൈക്കൺ വരും. ആ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പുതിയ വീഡിയോസ് ഇടുന്ന സമയത്ത് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കൂടി നിങ്ങൾക്ക് വരും. ഇന്നത്തെ വീഡിയോ പാവക്കാ കറിയുടെയാണ്. പാവക്കാരുടെ കയ്പൊന്നും ഉണ്ടാവില്ല. നല്ലൊരു പുളിയിഞ്ചിൻ്റെ ഒക്കെ ടേസ്റ്റുള്ള നല്ലൊരു പാവക്കാ കറി. പുളിയിഞ്ചി പോലെ തന്നെ ഇതും കേടുകൂടാതെ രണ്ട് മൂന്ന് ദിവസം കിടക്കും. ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ കുറച്ചധികം ദിവസം ഉണ്ടാവും, വെക്കാം, കുഴപ്പമൊന്നുമില്ല. പുറത്ത് വെക്കുകയാണെങ്കിൽ ചൂടാക്കി കൊടുക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് രാവിലെ തിരക്കിട്ടിട്ട് കറിയൊക്കെ ഉണ്ടാക്കുന്നവർക്ക് ഇത് തലേ ദിവസം രാത്രി തന്നെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അടുത്ത ദിവസത്തേക്ക് അതിൻ്റെ ടേസ്റ്റ് കൂടും. അടുത്ത ദിവസം നമുക്ക് പ്രത്യേകിച്ചിട്ട് പുതിയൊരു ഐറ്റം രാവിലെ തന്നെ തിരക്കിട്ട് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. എന്നെപ്പോലെ തന്നെ പാവക്കയുടെ കയ്പ് കാരണം അത് കഴിക്കാത്തവർക്കൊക്കെ ഇഷ്ടപ്പെടും. എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്, വളരെ എളുപ്പമാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് കുക്കറിലാണ് തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചട്ടിയിൽ തയ്യാറാക്കാം. എളുപ്പത്തിന് വേണ്ടി ഇത് കുക്കറിൽ തയ്യാറാക്കുന്നേന്നുള്ളൂ. ഒരു മീഡിയം സൈസിലുള്ള പാവയ്ക്കയുടെ നടുഭാഗത്തുള്ള ആ കുരു അടക്കമുള്ള ഭാഗമൊക്കെ പൊക്കി കളഞ്ഞതിന് ശേഷം ബാക്കിയുള്ള പോർഷൻസ് ഇതുപോലെ ചെറുതായിട്ട് നുറുക്കിയിട്ട് പാത്രത്തിലേക്കിട്ട് മാറ്റാം. തീരെ ചെറുതായിട്ട് കനം കുറഞ്ഞ് അരിയുന്നതായിരിക്കും നല്ലത്. അപ്പോഴായിരിക്കും ടേസ്റ്റ് വരുന്നത്. ഇനി അതിനകത്തോട്ട് നമുക്ക് എന്ന് വെച്ചാൽ ഒരു നാരങ്ങ വലിപ്പമുള്ള പുളി വെള്ളത്തിലിട്ട് വയ്ക്കും. ഒരു കപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതിൻ്റെ ജ്യൂസ് കൂടി ഒഴിച്ചു കൊടുക്കണം. പുളിയൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ചേർത്താൽ മതി. ഏതായാലും ഇവിടെ ഒരു ചെറുനാരങ്ങ വലിപ്പമുള്ള വാളൻ പുളി ഈ ഒരു കപ്പ് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അതിൻ്റെ ജ്യൂസാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇടണം. ഒരു കാൽ ടീസ്പൂണിന്, ഏകദേശം കാൽ ടീസ്പൂൺ മതിയാവും, അധികമായി പോരുത്. അതുപോലെ ഒരു ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്തിട്ടുണ്ട്. എരിവിനനുസരിച്ചിട്ട് ചേർത്താൽ മതി മുളക് പൊടി. നല്ല എരിവുള്ള മുളകാണെങ്കിൽ നോക്കിയിട്ട് വേണം ചേർക്കാൻ. ഇത് രണ്ട് ടൈപ്പ് മുളകും കൂടി മിക്സ് ചെയ്ത് തരണം, അധികം എരിവ് കാണില്ല. ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അതുപോലെ ഒരു ശർക്കര ഉണ്ടാവുമല്ലോ, ചെറിയൊരു പീസിൽ ശർക്കര വാങ്ങിക്കുന്ന, അതിന് പകുതി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഈ സമയത്ത് തന്നെ വേവുമ്പോൾ തന്നെ നമുക്കതുകൂടി അതിനകത്തോട്ട് ചേർത്താൽ മതി. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ചട്ടിയിൽ വേവിക്കുകയാണെങ്കിൽ നിങ്ങളതുപോലെ ചട്ടിയിൽ ലാസ്റ്റോട്ട് ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. ഒന്നും അത് അലിഞ്ഞ് ചേരണം എന്ന് മാത്രമേ ഉള്ളൂ. അടച്ചു വെച്ചതിന് ശേഷം ഒരു മൂന്ന് വിസിലാകുന്നത് വരെ, അല്ലെങ്കിൽ ചട്ടിയിലാണെങ്കിൽ വേവുന്നത് വരെ വേവിച്ചെടുക്കുക. അതിനുശേഷം ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് അതിൻ്റെ മുകളിൽ ഉലുവ പൊടിച്ചത് കൂടി ചേർക്കുന്നുണ്ട്. ഉലുവ പൊടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ ഒരു ചട്ടിയിൽ ഉലുവ, ഒരു പിഞ്ച് ഉലുവ ചൂടാക്കിയിട്ട് അത് മിക്സിയിൽ പൊടിച്ചതാണ്. ആ പൊടിച്ചത് കൂടി അതിനകത്തോട്ട് ചൂടോടുകൂടി ചേർക്കുക. ഇനി അതിനകത്തോട്ട് നമുക്ക് താളിക്കേണ്ടത് മാത്രമേ ബാക്കിയുള്ളൂ. ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാവുമ്പം കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം മാത്രമേ അതിനകത്തോട്ട് ബാക്കി ചേർക്കാൻ പാടുള്ളൂ. കടുകിപ്പോൾ പൊട്ടിക്കഴിഞ്ഞു. അതിനകത്തോട്ട് ചെറുതായിട്ട് നുറുക്കിയ തേങ്ങാക്കൊത്ത് ചേർത്തിട്ടുണ്ട്. തേങ്ങാക്കൊത്ത് കൂടി ചേർത്തിട്ട് അതൊന്ന് മൂക്കുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. തേങ്ങാക്കൊത്ത് മൂത്തതിന് ശേഷം നമുക്ക് ഒരു രണ്ടോ മൂന്നോ വറ്റൽമുളക് നെടുക കീറിയത് കൂടി ഇതിനകത്തോട്ട് ചേർത്തിട്ട് മൂപ്പിച്ചു കൊടുക്കണം. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില, ഒരു രണ്ട് തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം ഒന്ന് മൂത്തതിന് ശേഷം നമുക്കിത് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കറിയിലോട്ട് ഒഴിച്ചിട്ട് അടച്ചു വയ്ക്കാം. ഉപയോഗിക്കുന്ന സമയത്ത് മാത്രം അടപ്പ് തുറന്നാൽ മതി. അപ്പോഴായിരിക്കും അതിന് നല്ല മണം വരുന്നത്. ഈ കടുക് താളിച്ച സമയത്ത് തന്നെ കുറേ നേരം തുറന്നു വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു കടുക് പൊട്ടിയതിൻ്റെ മണമൊക്കെ അങ്ങ് പോയി പോവും. ഇതാക്കി വെച്ച ഉടനെ ഇതിനൊരു ചെറിയ കൈപ്രസ ഉണ്ടാവും. അടുത്ത ദിവസം ഉച്ചയാകുമ്പോഴായിരിക്കും അതിൻ്റെ ശരിക്കുള്ള ടേസ്റ്റ് വരിക. ആ മധുരവും കയ്പ്പും എല്ലാം കൂടി ചേർന്നിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. എല്ലാവരും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.